സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനായ ശേഷാദ്രിനാഥനെ നിയമിക്കാനുള്ള നീക്കത്തിൽ കോൺഗ്രസിൽ അതൃപ്തി പുകയുന്നു. സംഘപരിവാർ ബന്ധമുള്ള ശേഷാദ്രിനാഥിന്റെ നിയമനം തിരിച്ചടിയാകുമെന്നാണ് പൊതുവിലയിരുത്തൽ. എന്റെ വകുപ്പാണ് അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കേണ്ട ചുമതലയുള്ള വകുപ്പ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഓൾ വെയർബോട്ട്സ് ചെക്ക് ചെയ്തതാണ്. അതിന് ഈ പറഞ്ഞ പോലെ അതുകൊണ്ടാണ് ജഡ്ജ്മെന്റ് അടക്കം ചെക്ക് ചെയ്തതാണ്. അദ്ദേഹം എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരാളാണ്. കഴിഞ്ഞ 15 വർഷമായി സംഘിയാണ് എന്ന് പറഞ്ഞാൽ ഒരു സംഘിക്ക് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ ഉണ്ടോ അതെല്ലാം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലുമൊക്കെ പൂർണ്ണമായി സംഘിവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. ഷായിക്ക് അയാളെ സ്പെഷ്യൽ സ്കാനിങ് ഡിവൈസ് കൊണ്ട് സ്കാൻ ചെയ്തതിന് ശേഷമാണ് ആ തസ്തികയിൽ നിയമിച്ചത്. സംഘി സ്കാനിങ് ഡിവൈസ്. ഷാജിക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയപ്പോൾ ബീ പഠിച്ചെന്നാ കേട്ടെ. ഇവരിപ്പോൾ പുതിയ ടീമാ, ലിങ്കി. പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചേ? ഇവരൊക്കെ പ്യൂർ വലതുപക്ഷ രാഷ്ട്രീയമാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നടന്നു പോയാൽ മതി. ആരായെന്നാ ഒരു പ്രതിബദ്ധതയില്ല. കണ്ടാലറിയില്ലേ? ലിങ്ക്